ഫേമസ് വെള്ളമുണ്ടയിൽ പഠിക്കുന്നു ഞാനൊരു എസ് പി സി കാഡറ്റ് കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന കുറച്ച് ക്രാഫ്റ്റ് ഡക്സ് ആണ് നമുക്ക് എന്ന ക്രാഫ്റ്റ് ഡക്സിലേക്ക് പോകാം നമ്മൾ ഫസ്റ്റായി ചെയ്യാൻ പോകുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ് ഫോട്ടോ ഫ്രെയിമിന് എന്താ വേണ്ടത് നമുക്ക് നോക്കാം ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു പുസ്തകത്തിന്റെ ചട്ടയാണ് പുസ്തകത്തിന്റെ ചട്ടേന്റെ മോഡൽ ഞാൻ ഫോട്ടോന്റെ അളവിനനുസരിച്ച് വരച്ചിട്ടുണ്ട് നമുക്ക് വേണമെങ്കിൽ കാർഡ്ബോർഡിന്റെ പീസ് എടുക്കാവുന്നതാണ് എന്നിട്ട് പിന്നെ ഒരു പത്രമാണ് പത്രത്തിന്റെ കഷ്ണം എടുത്ത് നമുക്ക് ഇതിൽ നിന്ന് ചുരുട്ടാം ഞാൻ ഇവിടെ ചുരുട്ടി വെച്ചിട്ടുണ്ട് ഇത് നമുക്ക് ഇട്ടിട്ട് പശ വെച്ച് ഒട്ടിച്ച് ഇട്ടിക്കാം ഞാൻ ഇത്രയും ചുറ്റിയെടുത്തിട്ടുണ്ട് ഇനി ഇതിൽ നമുക്ക് പെയിന്റ് അടിക്കാം പെയിന്റ് അടിച്ച് ഇതിൻ്റെ അളവിന് അനുസരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതിൻ്റെ അളവിനനുസരിച്ച് ഒട്ടിച്ചേർക്കാം നമ്മൾ ഫോട്ടോ ഫ്രെയിം കഴിഞ്ഞിരിക്കുന്നു ഞാനിവിടെ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മൾ മിക്കപ്പോൾ യൂസ് ചെയ്യുന്നതാണ് സേഫ്റ്റി പിന്നും ഡോട്ട് പിന്നൊക്കെ അപ്പം നമ്മൾ ഇത് സേഫ്റ്റി ആയിരിക്കാൻ വേണ്ടി ഞാനൊരു സിമ്പിൾ മെത്തേഡ് കണ്ടെത്തിയിട്ടുണ്ട് ഇതൊരു പഴയ ബോട്ടിലാണ് ഇതൊരു പഴയ ജീൻസിൻ്റെ പെനിൻ്റെ കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട് അതെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേരാപ്പാറ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ വേണമെങ്കിൽ തറക്കാവുന്നതുമാണ് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് വീങ്ങാനും സാധ്യതയുണ്ട് വലിയ ആപത്തുകളാണ് സംഭവിക്കുക ഇത് ടൈറ്റായി നിൽക്കാനാണ് ഞാനിവിടെ പിന്നെ വെച്ചിരിക്കുന്നത് ഇത് ഇതിനകത്തേക്ക് ഒരു പയർ തുണിയോ പേപ്പറോ എന്നെങ്കിലും വെച്ച് വെക്കുക എന്നിട്ട് ഇവിടെയും സേഫ്റ്റി പിന്നെ ഇവിടെയും കുത്തിവെക്കാവുന്നതാണ് മറ്റൊരു സിമ്പിൾ മെത്തേഡാണ് കളിക്കാൻ പോകുന്നത് ഒരു പയർ ഗ്ലാസോ കപ്പോ എന്നെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായി ചെയ്യാവാം ഇതിനകത്ത് നമുക്ക് ചീറപ്പൊക്കെ ഇട്ട് വെക്കുകയും ചെയ്യാം നമ്മൾ യൂസ് ചെയ്യുന്ന ടിക്ടിക്കൊക്കെ ഇവിടെ ഇങ്ങനെ വെക്കുകയും ചെയ്യാം എന്നതാണ് നിങ്ങൾക്ക് ഇത് രണ്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു താങ്ക് യു ഹലോ ഫ്രണ്ട്സ് ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പരിപാടിയായ ബോട്ടിലാർട്ടിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത് അപ്പൊ ഈ ബോട്ടിലാർട്ടിനായി എന്തൊക്കെ വേണം നമുക്കൊന്ന് നോക്കാം ഞാൻ ആദ്യമായി എടുത്തിരിക്കുന്നത് നമ്മള് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന നല്ല സെവനപ്പിന്റെ കുപ്പിയാണ് പിന്നെ ഇതേപോലത്തെ നൂലാണ് ഇത് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് 10 രൂപയുള്ളൂ പിന്നെ ഈർക്കണി പിന്നെ പെയിന്റ് ബ്ലൂ അപ്പൊ നമ്മള് ആദ്യം തുടങ്ങുന്നത് ഇതിന്റെ മുകളില് ഇത് കെട്ടുകയാണ് ചെയ്യുന്നത് നമ്മളിത് ഫസ്റ്റ് ഒന്ന് ഇവിടെ കെട്ടി മുക്കിയതിനു ശേഷം നമ്മൾ ഇതിങ്ങനെ ചുറ്റിക്കെട്ടാം അപ്പൊ നമുക്കിത് ചുറ്റിക്കെട്ടാം നമ്മളെ ബോട്ടിൽ ഇത് കെട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇതിന്റെ നല്ല പശയൊക്കെ യൂസ് ചെയ്ത് നല്ല ടൈറ്റിൽ കെട്ടി വെച്ചിട്ടുണ്ട് ഇപ്പൊ കുപ്പീന്റെ ഒരു രീതി ഒന്നും കാണുന്നില്ല ഇതിന് മുകളിൽ ഞാൻ കുറച്ച് ഗിൽട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ ഗിൽട്ട് ഇട്ടിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് ഈർക്കണീന്റെ മുകളില് പെയിന്റ് ആക്കിയിട്ട് അതിന്റെ മുകളിൽ ഗിൽറ്റ് ആക്കാം ഞാൻ ഈർക്കണീന്റെ മുകളില് ഗിൽറ്റും പെയിന്റ് ഒക്കെ ആക്കി നല്ല സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് കല്ലിട്ടിട്ടുണ്ട് ഇതാ ഇത് നമുക്കൊന്ന് കനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് കല്ലിട്ടത് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ ഇവിടെ രണ്ട് ബട്ടർഫ്ലൈനെ ഒക്കെ വെച്ചിട്ടുണ്ട് ഇത് എന്റെ കയ്യിലൊരു പിന്നാണ് അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യില് ഇവിടെ മുത്തൊക്കെ പിടിപ്പിച്ച നല്ല ഭംഗിയുണ്ടാവും കാണാണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ മുത്തൊക്കെ പിടിപ്പിച്ചാല് എന്റെ കയ്യിൽ മുത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവിടെ പൂക്കളൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും അപ്പോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ
കൊടുക്കുക.